ഹലോ ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ബ്രെഡ് വെച്ചിട്ടൊരു ഈസി സ്നാക്ക് റെസിപ്പിയാണ്. ഇത് നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് ടിഫിൻ ബോക്സിൽ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന റെസിപ്പിയും കൂടെയാണ്. അപ്പോൾ ഇതിലേക്കൊരു 6 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒരു സൈഡ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ആ ഒരു ബ്രൗൺ കളർ നന്നായിട്ട് നിൽക്കുന്ന ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റിയെടുക്കണമെന്നേ ഉള്ളൂ. എല്ലാ പീസും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഒന്ന് പരത്തിയെടുക്കുന്ന രീതിയിലൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് റോൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഈ ഒരു ബ്രെഡ് സ്ലൈസ് കുറച്ചുകൂടി ഒന്ന് സൈസിലും പിന്നെ നമ്മളൊന്ന് ഇങ്ങനെ പരത്തിയെടുത്താൽ നമുക്ക് റോൾ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ബ്രെഡ് പൊടിഞ്ഞു പോവും. നമ്മളൊന്ന് എല്ലാ പീസും ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഫില്ലിങ് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഫില്ലിംഗ് ആയിട്ട് എടുക്കുന്നത് ന്യൂട്ടെല്ലയാണ്. അപ്പോൾ ഇത് നമുക്ക് ഓരോ ബ്രെഡ് പീസിലും ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. നമുക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച്, കൃത്യ അളവൊന്നുമില്ല കേട്ടോ, കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ന്യൂട്ടെല്ല ഹോം മെയ്ഡ് ന്യൂട്ടെല്ല ആണ്. നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പം ലിങ്ക് ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം കേട്ടോ. ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ പീസും ഇതേ രീതിയിൽ തന്നെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. നമ്മൾ എല്ലാ പീസിലേക്കും ആ ഒരു ന്യൂട്ടെല്ല കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് 10 മിനിറ്റ് ടൈം ഒന്ന് ഫ്രീസറിൽ മാറ്റി വയ്ക്കാം. അപ്പോൾ ആ ഒരു ടൈമിലേക്ക് ഇതിലേക്ക് വേണ്ട കുറച്ച് മിക്സ് കാര്യങ്ങളൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ എടുക്കുന്നത് ഷുഗർ മിക്സ് ആണ്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര എടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ സിനമൺ പൗഡർ, കറുകാപ്പട്ട പൊടി കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൗഡർ നമുക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എടുത്താൽ മതി. ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത് നമ്മൾ ചെയ്തെടുക്കുന്നത് ഒരു എഗ് മിക്സ് ആണ്. ഇതിലേക്ക് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. 1/4 കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമുക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടണം കേട്ടോ. ആ ഒരു രീതിയിൽ നന്നായിട്ടൊരു വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചൊന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ഫ്രീസറിൽ, അതൊന്ന് എടുത്തിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ഡിപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കണമെങ്കിൽ നമുക്ക് കുറച്ചധികം ടൈം ഈ ഒരു മിക്സിലേക്ക് ബ്രെഡ് കൊടുക്കലും കേട്ടോ. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് കുതിർന്നു പോവേ. അപ്പോൾ പെട്ടെന്ന് ഒന്ന് ചെയ്തെടുക്കണേ. നമ്മൾ ഇതുപോലെ എല്ലാ റോളും ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതൊന്ന് ബട്ടറിലൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ കുറച്ച് അധികമായിട്ട് വേണേ. എന്നിട്ട് നമ്മളത് ചൂടായി വരുന്ന സമയത്ത് ഓരോ റോളായിട്ട് ഇതിലേക്ക് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് തിരിച്ചു കൊടുക്കണേ. എല്ലാ സൈഡും ഒന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ആ ഒരു കളർ ചേഞ്ചായി വരുന്ന രീതിയിലേക്കൊന്ന് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു കളറൊക്കെ നല്ലപോലെ ചേഞ്ചായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് മാറ്റാം. ഇപ്പം നമ്മൾ എല്ലാ റോളും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിനി പെട്ടെന്ന് തന്നെ ആ ഒരു ചൂടോടുകൂടി തന്നെ ആ ഒരു പുറത്ത് ആ ഒരു ഓയിലോടുകൂടി തന്നെയാണ് നമ്മളിനി ആ ഒരു മിക്സിലേക്ക്, നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഷുഗർ മിക്സിലേക്ക് കൊടുക്കുന്നത് കേട്ടോ. ചൂടോടുകൂടി ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. നല്ലപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ആ ഒരു സൈഡിലേക്കൊക്കെ ഒന്ന് കൊടുത്തെടുക്കണേ. അപ്പോൾ നമ്മൾ എല്ലാ റോളും ഇതുപോലെ ആ ഒരു ഷുഗർ മിക്സിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. കഴിക്കാൻ അതുപോലെ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്നുകൂടി ഇഷ്ടമാകും കേട്ടോ. നമ്മളിതിലേക്ക് ന്യൂട്ടെല്ലയുടെ ആ ഒരു മിക്സ് ആ ഒരു ഫില്ലിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ അവർക്ക് ടിഫിൻ ബോക്സിലേക്ക് കൊടുത്തയക്കാം. സ്നാക്സ് ഈവനിങ്ങിൽ നമുക്ക് സ്നാക്കായിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളിതിലേക്ക് എടുക്കുന്ന ആ ഒരു ന്യൂട്ടെല്ല കാര്യങ്ങളൊക്കെ ആയിരുന്നാൽ അധിക ചിലവൊന്നും ഇല്ലാതെ വീട്ടിൽ ചെയ്തെടുക്കാനും പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഈ ഒരു ന്യൂട്ടെല്ല ബ്രെഡ് ടോസ്റ്റ് ആയിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതാണ്.
അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കൂടി മറക്കാതെ കമൻറ്റ് ചെയ്തേക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക്